ലവ് ജിഹാദ് എന്നത് സാമൂഹ്യ യാഥാർത്ഥ്യമാണെന്നും സി പി എമ്മും കോൺഗ്രസും ഇതിൽ നിന്ന് ഒളിച്ചോടുകയാണ് എന്നും ഹിന്ദു ഐക്യവേദി. മുൻ എം എൽ എ ജോർജ് എം തോമസിന്റെ പ്രസ്താവന നാക്കുപിഴയായി കാണാനാകില്ല. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് വിഷയത്തിൽ സി പി എം ഉരുണ്ട് കളിക്കുന്നത് എന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ബാബു പറഞ്ഞു. പ്രണയം നടിച്ച് മതം മാറ്റുന്ന ലവ് ജിഹാദ് കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. ഇത് ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. സി പി എമ്മിന്റെ സമുന്നതനായ ഒരു നേതാവ് ഇത് തുറന്നു പറഞ്ഞത് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് ജോർജ് എം തോമസിന്റെ നാക്കുപിഴയാണെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന. പാർട്ടി രേഖകൾ അടിസ്ഥാനമാക്കി സംസാരിച്ചത് നാക്കുപിഴയായി കാണാനാവില്ലെന്നും ഹിന്ദു ഐക്യവേദി ആരോപിച്ചു. അവരുടെ പാർട്ടി രേഖയിൽ അവർ അംഗീകരിച്ച ഒരു കാര്യത്തെ കുറിച്ചാണ് ജോർജ് തോമസ് പരസ്യമായിട്ട് പറഞ്ഞത്. ലവ് ജിഹാദ് ഒരു പ്രക്രിയയായിട്ട് കേരളത്തിലുണ്ട് എന്ന് ജോർജ് തോമസ് പറയുകയാണ്. ഇപ്പോൾ സി പി എം തന്നെ അത് തിരുത്തുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞിട്ടുള്ളത് അതൊരു സ്ലിപ്പ് ഓഫ് ടങ് ആണെന്നാണ്, നാക്കുപിഴ സംഭവിച്ചതാണെന്നാണ്. നാക്കുപിഴയായിട്ട് നമുക്കൊരിക്കലും, കാരണം അതൊരു നീണ്ട സ്റ്റേറ്റ്മെൻ്റാണ് അദ്ദേഹത്തിൻ്റെ, ഒരു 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 പാരഗ്രാഫ് നമുക്ക് എഴുതിയാൽ ഒരു പാരഗ്രാഫോളം വരും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതിനൊരിക്കലും ഒരു നാക്കുപിഴയായിട്ട് കാണാൻ സാധ്യമല്ല, അത് ജനങ്ങളെ പരിഹസിക്കില്ല. യഥാർത്ഥത്തിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. പാർട്ടിയുടെ തന്നെ നിരവധി സഖാക്കന്മാർ പല സന്ദർഭങ്ങളിലായിട്ട് ഇത്തരത്തിൽ പ്രണയം നടിച്ച് മതം മാറ്റുന്നതിനെ സംബന്ധിച്ച് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. കേരള ഹൈക്കോടതിയും രണ്ട് മുൻ ഡി ജി പിമാരും ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് കോൺഗ്രസ് നേതാക്കൾ ജോർജ് എം തോമസിനെ കടന്നാക്രമിക്കുന്നത്. ലവ് ജിഹാദ് വിഷയത്തിൽ കോൺഗ്രസും സി പി എമ്മും ഒളിച്ചു കളിക്കുകയാണെന്നും ഹിന്ദു ഐക്യവേദി കുറ്റപ്പെടുത്തി. മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള ഒരു കടിപിടിയാണ് യഥാർത്ഥത്തില്. ഇപ്പോൾ ജോർജ് തോമസിനെ ഉടനെ തന്നെ തിരുത്തുന്നു സി പി എം. ഉടനെ തന്നെ ജോർജ് തോമസിന് സംഭവിച്ചത് ഒരു നാക്കുപിഴയാണെന്ന് പറയാം. ഇപ്പുറത്ത് കോൺഗ്രസ് ജോർജ് തോമസിനെ ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അപ്പോൾ ഇവരെല്ലാം ഉദ്ദേശിക്കുന്നത് മുസ്ലിം വോട്ട് കിട്ടുക എന്നുള്ളതാണ്. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. വസ്തുതകളെ തുറന്നു പറയാൻ തയ്യാറാവണം. വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ ഒളിച്ചോട്ടം, ഈ കാപട്യം, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് ഈ കപടത നിറഞ്ഞ നിലപാടാണ്. ഇത് അവസാനിപ്പിക്കണം. ലവ് ജിഹാദ് വിഷയം തുറന്നു പറയുന്നത് ആരായാലും ഹിന്ദു ഐക്യവേദി പിന്തുണയ്ക്കുമെന്നും ആർ വി ബാബു വ്യക്തമാക്കി. ജനം, കൊച്ചി.